BMH Bodyguard, brought to you by Baby Memorial Hospital, Calicut. BMH Bodyguard. എന്തായി പോയ കാര്യം? പ്രൊഡ്യൂസർക്ക് കഥ ഇഷ്ടപ്പെട്ടോ? സാരമില്ല, അയാൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും സമീപിക്കാം, വിഷമിക്കാതെ. ഈ നശിച്ച കോട്ടുക കാരണമാ എല്ലാം തകർന്നത്. നിങ്ങൾ എന്തായി പറയുന്നേ? കോട്ടുവ കാരണമൊന്നോ? അതേടി, സ്ക്രിപ്റ്റ് വായിക്കാൻ തുടങ്ങിയപ്പോ മുതല് എനിക്ക് ഇടയ്ക്കിടെ കോട്ടുവാ വന്നു. ഒടുക്ക അങ്ങേര് എന്നോട് പറയാ, വായിച്ചു തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് തന്നെ ബോറടിച്ചെങ്കിൽ ഇനി അങ്ങോട്ട് വായിക്കണ്ടാന്ന്. ഞാൻ എന്താ ചെയ്യാ? കൊറേ ദിവസമായിരുന്നു തുടങ്ങിയിട്ട്. നമുക്ക് ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാലോ? കോട്ടുവായിരുന്നതിനോ? ഇടി ആരും കേൾക്കണ്ട, കളിയാക്കും. കളിയാക്കുന്നവര് കളിയാക്കട്ടെ, അല്ല പിന്നെ. കോട്ടുവ ഇടാത്തവരായി ആരുമില്ല. ഉറക്കക്ഷീണം കൊണ്ടും ബോറടിക്കുമ്പോഴും ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ പഠിക്കുമ്പോഴും ചിലപ്പോൾ മറ്റൊരാൾ കോട്ടുവ ഇടുന്നത് കാണുമ്പോഴും എല്ലാം ഇത് വരും. അതിൽ പേടിക്കാനൊന്നുമില്ല. ശരീരം സ്വയം റിഫ്രഷ് ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. എന്നാൽ നിരന്തരമായി കോട്ടുവ വരുന്നുണ്ടെങ്കിൽ, അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കണം. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനക്കുറവ്, ഉത്കണ്ഠ, ഉറക്ക സംബന്ധമായ പ്രശ്നങ്ങൾ, അതിനുവേണ്ടി കഴിക്കുന്ന ചില മരുന്നുകൾ, ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം കോട്ടുവ ഉണ്ടായേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും അത്യാവശ്യ മീറ്റിംഗുകളിൽ പങ്കെടുക്കുമ്പോഴും ജോലിക്കിടയിലും ഇതുണ്ടാവുന്നത് നമ്മുടെ മോശം പെരുമാറ്റമായി ചിലർ കരുതിയേക്കാം. അതിനാൽ നിരന്തരമായി ഈ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കാൻ മറക്കരുത്. ലെറ്റ് us change. BMH Bodyguard, brought to you by Baby Memorial Hospital, Calicut.